ഹായ് ഫ്രണ്ട്സ്, സബ്ഡേ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പോടാൻ തിരിക്കുന്നത് സല്യൂട്ട് എന്ന സിനിമയുടെ റിവ്യൂ ആണ്. ഇന്ന് രാത്രി റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. ഞാൻ കഴിഞ്ഞ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു ഇന്ന് രാത്രി റിലീസ് ചെയ്യുന്ന സിനിമകൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ സല്യൂട്ട് ഉൾപ്പെട്ടിരുന്നു, രാത്രി റിലീസ് ചെയ്യുന്നതായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അൺഎക്സ്പെക്റ്റഡായിട്ട് ഇന്ന് 12:30 ആ സമയത്ത് സോണി ലിവിൽ ഡയറക്റ്റ് വിട്ടിട്ട് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് ഞാൻ പോടാൻ തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് വരാം. സല്യൂട്ട് റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. ദുൽഖർ സൽമാൻ തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഡയാന പെൻഡിയാണ് നായികയായിട്ട് വരുന്നത്. മനോജ് കേച്ചറും മറ്റൊരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സിനിമയുടെ പ്ലോട്ട് ഒന്ന് വരച്ച് നോക്കാം. SI അരവിന്ദ് കരുണാകരൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ദുൽഖർ സൽമാൻ്റെത്. നായകൻ ലോങ് ലീവിലായിരിക്കും. ലോങ് ലീവിലുള്ള നായകൻ ഒരു ദിവസം ഒരു പോലീസ് സ്റ്റേഷനിൽ വരുന്നതും, അതായത് താൻ വർക്ക് ചെയ്ത പോലീസ് സ്റ്റേഷനിൽ വരുന്നതും, താൻ സർവീസിലിരിക്കുന്ന സമയത്ത് അന്വേഷിച്ച ഒരു കൊലപാതക കേസ് വീണ്ടും അന്വേഷിക്കുന്നതാണ് സിനിമയുടെ ഒരു കഥ എന്ന് പറയുന്നത്. അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളും, അതായത് പിന്നെ ആ ഒരു കൊലപാതക കേസ് അന്വേഷിച്ച് പ്രതിയെ പിന്നെ ശിക്ഷിച്ചിട്ടുണ്ടാവും, അതായത് ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുണ്ടാവും. എന്നാലും ഈ നായകന് തോന്നുക, നായകന് മനസ്സിലാക്കുകയാണ് അയാളല്ല തെറ്റെയ്ത് വേറൊരാളാണെന്ന്. അപ്പോൾ അതിന് പിന്നെയും ഒരു പുനരന്വേഷിക്കുന്നതാണ്, ഒഫീഷ്യൽ അൺഒഫീഷ്യലായിട്ട് പുനരന്വേഷിക്കുന്നതാണ് സിനിമയുടെ മൊത്തം കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമയുടെ പോസിറ്റീവ് നെഗറ്റീവ് ഒന്ന് വെച്ച് നോക്കാം. ഒന്നാമത്തെ പോസിറ്റീവ് എനിക്ക് തോന്നിയ കാര്യം, ഈ സിനിമയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നമ്മളെ ആ ഒരു പിടിച്ചെടുത്ത രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ, ഈ സിനിമയിലെ ഒരു മേക്കിംഗ് ആയിരുന്നു. ആ കഥ നല്ല രസമുണ്ടായിരുന്നു, ഒരു വെറൈറ്റി സ്റ്റൈൽ എടുത്തൊരു കഥ തിരക്കഥയിലേക്ക് വരുന്ന സമയത്തൊക്കെ ഒക്കെ നന്നാക്കി എടുത്തു. പിന്നെ എന്താ പറയുക, ഒരു മേക്കിങ്ങും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും പിന്നെ മനോജ് കേജാൻ്റെ ഒക്കെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം മനോജ് കേജാൻ ഒരു ഫുൾ പിന്നെ അവർ എന്താ പറയുക, മൊത്തം ഫസ്റ്റ് മുതൽ അവസാനം വരെയുള്ള ഒരു ക്യാരക്ടറായിട്ട് കാണാൻ പറ്റിയുള്ളൊരു സന്തോഷമുണ്ട്. അടുത്തൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ഏറ്റവും വലിയൊരു പോസിറ്റീവാണ്, സിനിമ OTT റിലീസ് ചെയ്തു എന്നുള്ളതാണ്. OTT റിലീസ് ചെയ്ത് നന്നായി എന്ന് ഞാൻ പറയുള്ളൂ. തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റിയൊരു എന്താ പറയുക, തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റിയൊരു മൂഡിൽ കാണാൻ പറ്റിയൊരു സിനിമയല്ല. അത്രയ്ക്ക് എന്താ പറയുക, നമുക്ക് അത്രയും കൂടെ ഇഷ്ടപ്പെടില്ല എല്ലാവർക്കും ഒന്നും. ആദ്യത്തെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വളരെ ബോറടിപ്പിക്കുകയും കുറേ ബുഷിപ്പിലുണ്ടാക്കുന്നതൊക്കെ ചെയ്യുന്ന സംഭവങ്ങളാണ്. വളരെ സ്ലോ ആയിട്ട് പോകുന്നത് കൊണ്ടാണ് ആദ്യത്തെ ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മളെ ബുഷിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളാണ് നിങ്ങൾ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തോന്നി ഞാൻ പറയില്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയൊക്കെയാണ് സിനിമയുടെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം. നെഗറ്റീവിലേക്ക് വരുന്ന സമയത്ത് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ ഫസ്റ്റ് കാര്യം, കുറേ നെഗറ്റീവുകൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സിനിമ കുറച്ച് എന്താ പറയുക, കുറച്ച് ലാഗ് അനുഭവപ്പെട്ടതാണ്. അത് അധികം സിനിമയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ലാഗ് 2:28 എങ്ങാണ്ട് സിനിമേണ്ടതായിരിക്കും എന്ന് പറയുന്നത്. ആദ്യത്തെ ഒരു 1.5 മണിക്കൂർ വരെ നമുക്ക് വല്ലാതെ ബോറടിക്കും ഈ സിനിമ. നമുക്ക് എന്താ പറയുക, എന്താണ് നമുക്കൊരു വളരെ സ്ലോ ആയിട്ടാണ് സിനിമ പോകുന്നത്. പക്ഷേ അതിനുശേഷം 40 മിനിറ്റിന് ശേഷം നമ്മളെല്ലാം എൻഗേജ് ചെയ്തിരിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ദുൽഖർ സൽമാൻ്റെ അഭിനയമായിരുന്നു. എനിക്ക് എവിടേക്കും എന്തൊക്കെയോ ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു സുഖമില്ലായ്മ തോന്നി. അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് സിനിമയുടെ പോസിറ്റീവ് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ. എനിക്ക് ഈ സിനിമ ഒരു ആവറേജ് തൊട്ട് മുകളിലായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ആവറേജ് തൊട്ട് മുകളിലായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ഈ സിനിമ സംബന്ധിച്ചത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ എന്നുള്ളത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഓക്കെ, എന്തായാലും സിനിമ കാണാം, സോണി ലിവിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഏർപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, ഇഷ്ടപ്പെട്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ അമൽ ചെയ്ത് പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമുക്കിവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ലളിതം സുന്ദര എന്ന സിനിമയുടെ റിവ്യൂ ആയിട്ട് വരുന്നവരേക്കും